ഗൈസ് ഗിഫ്റ്റ് ഓഫ് കോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വ്ളോഗുമായാണ് വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും സ്ഥലം വരെ പോകാം. നമുക്ക് അങ്ങോട്ട് പോയാലോ? കമോൺ. അവർ രണ്ടൊരു അച്ഛനൊപ്പം വരും. ഞാൻ അമ്മയും പതിയെ നടന്നു പോകും. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇവിടം വരെ വന്നു. ഇവിടെ നിന്ന് താഴത്തോട്ടാണ് പാടത്തോട്ട് പോകേണ്ടത്. ഇനി അങ്ങോട്ട് നമുക്ക് പോകാം കേട്ടോ. നന്നായിട്ട് നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ വണ്ടിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മാസ്ക് വെച്ചോ. അപ്പോൾ ഗൈസ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഗായ്സ് അപ്പം നിറച്ചും കൊക്കൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ നിറച്ച ആടൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, ആടൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഡാ അപ്പോൾ വണ്ടിയുടെ കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ ഗൈസ്. ഇവിടെ വെള്ളം
കഴിഞ്ഞിട്ടോ ഗൈസ്. ഇതാണ് ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. ഇത്രേ ഉള്ളൂ. പിന്നെ കാര്യം, നിങ്ങൾ ആരും ഒറ്റയ്ക്ക് തൊഴിൽ പോകരുത്. മൂത്തരുടെ നിർദ്ദേശമോ ഇല്ല ആൻറ്റി ഞങ്ങളെ കൊണ്ടുവേണം പോകാൻ. ഇതുപോലെ അപകടമാണ്. പിന്നെ ഐസ് ക്യൂബ് ചലഞ്ചിനും കണ്ടതായിരിക്കും. ഇതുപോലത്തെ വീഡിയോ ഇനി എന്നും നിങ്ങളൊപ്പം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണേ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ആദ്യമായി കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇടിക്കുക. പിന്നെ കാര്യം ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.